സജി ചെറിയാനെതിരായ കേസ് പിൻവലിക്കാനുള്ള പോലീസ് നീക്കത്തിന് തിരിച്ചടി സജി ചെറിയാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന പോലീസ് അന്വേഷണ റിപ്പോർട്ടിൽ പുനഃപരിശോധന വേണമെന്ന ഹർജിക്കാരന്റെ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനോട് വിശദീകരണവും ചോദിച്ചിട്ടുണ്ട് അഡ്വക്കേറ്റ് ബൈജു നോയലാണ് ഹർജിക്കാരൻ രേഷ്മ ബാബു ചേരുന്നുണ്ട് വിവരങ്ങളുമായി രേഷ്മ എന്തായാലും സജി ചെറിയാനെ കുറ്റവിമുക്തനാക്കാനുള്ള ആഭ്യന്തര വകുപ്പിന്റെ നടപടി അതിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ആയിട്ടുള്ളത് എന്തൊക്കെയാണ് വിവരങ്ങൾ നടത്തിയ സജി ചെറിയൻ എംഎൽഎയുടെ കേസിൽ അന്വേഷണം സിബിഐ കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് ഫയൽ സ്വീകരിക്കുകയും ഈ ഹർജിയിൽ സർക്കാരിനോട് വിശദീകരണം തേടുകയും ചെയ്തിട്ടുള്ളത്. അഡ്വക്കേറ്റ് ബൈജു നോയലാണ് ഇത്തരമൊരു ഹർജി നൽകിയിരുന്നത്. ഈ അന്വേഷണം സിബിഐക്കോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള കർണാടക പോലീസിനെയോ കൈമാറണമെന്നായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. ഒപ്പം തന്നെ ഈ ഭരണഘടനയെ അവഹേളിച്ച് പ്രസംഗം നടത്തിയ സജി ചെറിയാൻ എംഎൽഎ കുറ്റവിമുക്തനാക്കി നൽകിയ പോലീസിന്റെ റിപ്പോർട്ട് അത് റദ്ദാക്കണമെന്നുള്ള ആവശ്യവും ഈ ഹർജിയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഈ മല്ലപ്പള്ളിയിലെ വിവാദ പ്രസംഗത്തിൽ നിരവധി സാക്ഷികൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്താതെ സജി ചെറിയാനെ രക്ഷപ്പെടുത്തുന്ന ഒരു സമീപനമായിരുന്നു പോലീസ് സ്വീകരിച്ചത്. അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുമാണ് പോലീസ് സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുറ്റവിമുക്തനാക്കപ്പെടാനുള്ള സാധ്യതകളൊക്കെ തന്നെ തെളിഞ്ഞു വന്നതെന്നും ഈ ഹർജിയിൽ ഹർജിക്കാരൻ വാദമെന്നുള്ള രീതിയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാലും ഈ ഹർജി പ്രാഥമിക നടപടി എന്നുള്ള രീതിയിൽ ഹൈക്കോടതി ഫയൽ സ്വീകരിക്കുകയും വിഷയത്തിൽ സർക്കാരിനോട് വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. ഹർജി വിശദമായിട്ടുള്ള വാദത്തിനായിട്ട് ക്രിസ്മസ് അവധിക്ക് ശേഷം ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുകയും ചെയ്യും. 2022 ജൂലൈ 3 ആയിരുന്നു പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ സജി ചെറിയാൻ ഇത്തരമൊരു ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയത്. പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ സജി ചെറിയാൻ എംഎൽഎ സ്ഥാനത്ത് നീക്കം ചെയ്യണമെന്നുള്ള ആവശ്യമുള്ള ഒരു ഹർജി ഹൈക്കോടതി നേരത്തെ തള്ളുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ ഈ അന്വേഷണം സിബിഐക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സർക്കാരിന്റെ നിലപാട് ഹൈക്കോടതി തേടിയിരിക്കുകയാണ്. ഹരിശ്രീ. ശരി രേഷ്മ, സജി ചെറിയാനെതിരായ കേസ് പിൻവലിക്കാനുള്ള പോലീസ് നീക്കത്തിന്റെ കനത്ത തിരിച്ചടി. സജി ചെറിയാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന പോലീസ് അന്വേഷണ റിപ്പോർട്ടിൽ പുനഃപരിശോധന വേണമെന്ന് ഹർജിക്കാരന്റെ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.